സ്ക്രീൻഷോട്ട് തയ്യാറാക്കാം. നമുക്ക് ഈ കാണുന്ന സ്ക്രീനിൻ്റെ ഒരു ചിത്രം ആവശ്യമുണ്ടെങ്കിൽ കീബോർഡിലുള്ള പ്രിൻ്റ് സ്ക്രീൻ എന്ന ബട്ടൺ അമർത്തുക. അമർത്തുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്ക്രീൻഷോട്ട് വരുന്നു. ഇത് നമുക്ക് സ്ക്രീൻ എന്ന പേരിൽ നിങ്ങളുടെ ഫോൾഡറിലേക്ക് തന്നെ ഇവിടെ സേവ് ചെയ്യാൻ കഴിയും. ഹോം ഫോൾഡറിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോം ഫോൾഡറിൽ സ്റ്റുഡൻസ് വർക്ക് 8 8A ഇമേജസ് എന്ന ഫോൾഡറിലേക്ക് നമുക്കിത് സേവ് ചെയ്യാൻ കഴിയും. ഇനി ഒരു പ്രത്യേക ഫോൾഡർ മാത്രം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഉദാഹരണത്തിന് ആപ്ലിക്കേഷനിൽ നമ്മൾ ജിംബ് ഇമേജ് എഡിറ്റർ എന്ന ജാലകം തുറന്നു. ഇതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം മാത്രം സേവ് ചെയ്യാനാണെങ്കിൽ, ഉദാഹരണത്തിന് ഫയലിൽ ന്യൂ ക്ലിക്ക് ചെയ്തു, ന്യൂ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ തുറന്നു വരുന്ന ഈ ക്രിയേറ്റ് എ ന്യൂ ഇമേജ് എന്ന ഈ ജാലകം മാത്രമാണ് ആവശ്യമെങ്കിൽ ഇവിടെ ചെയ്യേണ്ടത് ആൾട്ട് കീ അമർത്തിയതിന് ശേഷം പ്രിൻ്റ് സ്ക്രീൻ അമർത്താം. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇമേജ് ന്യൂ ഇമേജ് ജാലകമാണ്. ന്യൂ ഇമേജ് എന്ന പേര് നൽകി നിങ്ങളുടെ ഫോൾഡറിലേക്ക് നമുക്കിത് സേവ് ചെയ്യാം. ഹോമിലെ സ്റ്റുഡൻസ് വർക്ക് 8 ഇമേജിലേക്ക് നമുക്കിത് സേവ് ചെയ്യാൻ കഴിയും. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 8 ഇമേജസ് എന്ന ഫോൾഡറിൽ നമ്മളിപ്പോൾ രണ്ട് തരം ഈ ചിത്രം ആൾട്ട് ക്ലിക്ക് ചെയ്ത് പ്രിൻ്റ് സ്ക്രീൻ അമർത്തുന്ന സമയത്ത് ആ ക്രിയേറ്റ് എ ന്യൂ ഇമേജ് എന്ന സ്ക്രീൻ മാത്രം നമുക്ക് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയും. ഇത് മുഴുവൻ സ്ക്രീനും പ്രിൻ്റ് സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ സ്ക്രീനും നമുക്ക് ഇതുപോലെ പ്രിൻ്റ് എടുക്കാൻ കഴിയും. ഇവിടെ ജിംബ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്കിതുപോലെ പ്രിൻ്റ് സ്ക്രീൻ എടുക്കാം. അതുപോലെ തുറന്നു വെച്ച ഒരു പ്രത്യേക ജാലകം വേണമെങ്കിൽ പ്രിൻ്റ് സ്ക്രീൻ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സ്ക്രീൻ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയും. അതിനുവേണ്ടി ആപ്ലിക്കേഷനിൽ ഗ്രാഫിക്സിൽ ജിംബ് ഇമേജ് എഡിറ്റർ തുറക്കുന്നു. ഇതിൽ ഫയലിൽ ക്രിയേറ്റ് എന്ന മെനുവിലാണ്. ഫയലിൽ ക്രിയേറ്റ് മെനുവിൽ നിന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് കാണാം. സ്ക്രീൻഷോട്ട് ജാലകത്തിൽ ഇവിടെ ടേക്ക് എ സ്ക്രീൻഷോട്ട് ഓഫ് എ സിംഗിൾ വിൻഡോ, മുഴുവൻ വിൻഡോയുടെയും സ്ക്രീൻഷോട്ട് എടുക്കാൻ. ടേക്ക് എ സ്ക്രീൻഷോട്ട് ഓഫ് ദ എൻറ്റയർ സ്ക്രീൻ, ഒരു സ്ക്രീനിൻ്റെ മുഴുവൻ ഷോട്ട് എടുക്കാൻ. ദ ലാസ്റ്റ് വൺ സെലക്ട് എ റീജിയൻ ടു ഗ്രാബ്, ഒരു ഭാഗം സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. ഇതിനുവേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ചിത്രം തുറന്നു വെക്കാം. ചിത്രം തുറന്നു വെച്ച് ആ ചിത്രഭാഗം മാത്രം, ഉദാഹരണത്തിന് നേരത്തെ നമ്മൾ ചെയ്ത ഒരു ഈ ഒരു വർക്ക്, ഇതിലെ ഹ്യൂമൻ എന്ന ഭാഗം മാത്രമാണ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടതെങ്കിൽ ഇതിൽ സെലക്ട് എ റീജിയൻ ടു ഗ്രാബ് എന്ന് സെലക്ട് ചെയ്ത് സ്നാപ്പ് ക്ലിക്ക് ചെയ്യുക. ഇനി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വിട്ട ഉടനെ ഈ സ്നാപ്പ് സേവ് ആയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാം ഹ്യൂമൻ എന്ന ഈ ഭാഗം നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തതോടുകൂടി ഒരു ഫയലായി ലഭിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യാനായിട്ട് കഴിയും. വേറെയും സോഫ്റ്റ്വെയറുകൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് നമ്മുടെ ഉബുണ്ടുവിലുണ്ട്. ആക്സസറീസ് മെനുവിൽ ലഭ്യമായിട്ടുള്ള കെ സ്നാപ്ഷോട്ട്, അതുപോലെ സ്ക്രീൻഷോട്ട് എന്നിവയൊക്കെ ആപ്ലിക്കേഷൻ ആക്സസറീസിൽ സ്ക്രീൻഷോട്ട് എന്ന ഈ ജാലകം ഉപയോഗിച്ചിട്ട് ഗ്രാബ് ദ ഹോൾ സ്ക്രീൻ, മുഴുവൻ സ്ക്രീനും ടേക്ക് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ കിട്ടും. ഗ്രാബ് ദ കറൻറ്റ് വിൻഡോ, ഈ വിൻഡോ മാത്രം അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക വിൻഡോ സെലക്ട് ചെയ്യുക. ഏരിയ ടു ഗ്രാബ്, ടേക്ക് സ്ക്രീൻഷോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ പ്രത്യേക ഭാഗം നമ്മളിങ്ങനെ സെലക്ട് ചെയ്താൽ ആ ഭാഗം മാത്രം നമുക്കൊരു സ്ക്രീൻഷോട്ടായിട്ട് വരികയും അത് വേണമെങ്കിൽ നമ്മുടെ ഹോമിലുള്ള വർക്കിലേക്ക് നമുക്ക് ഇത് സേവ് ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നു. നിങ്ങളും ഇതുപോലെ സ്ക്രീൻഷോട്ടുകളെടുത്ത് നിങ്ങളുടെ ഫോൾഡറിൽ സേവ് ചെയ്യുക.